ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ 7ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം പ്രാർത്ഥനയുടെ സുവിശേഷം എന്ന് അറിയപ്പെടുന്നുണ്ട്. പ്രാർത്ഥനയുടെ സുവിശേഷം എന്നറിയപ്പെടുന്ന ഈ സുവിശേഷത്തിൻ്റെ 18-ാം അധ്യായം ഏതാണ്ട് മുഴുവനും തന്നെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ എപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് ഓരോ വിശ്വാസികളെയും ഓർമ്മിപ്പിക്കുകയാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ ചെറുപ്പം മുതലേ ചൊല്ലിക്കേട്ടും പഠിച്ചും മനഃപ്പാഠമാക്കിയുമൊക്കെ ചൊല്ലുന്ന ദൈവ സ്തുതികളാണ്, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സംഭാഷണമൊക്കെയാണെന്ന് നമുക്കറിയാം. എന്നാൽ അതിലൊക്കെ ഉപരിയായിട്ട് പ്രാർത്ഥനയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത് ദൈവത്തോട് ചേർന്നുള്ള ജീവിതമാണ് പ്രാർത്ഥന എന്നതാണ്. എപ്പോഴും ഈശോയുടെ അടുത്തായിരിക്കുന്ന അവസ്ഥ, സ്നേഹമാകുന്ന ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്ന അവസ്ഥയാണ് പ്രാർത്ഥന എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നും ഒരിക്കലും അകലാൻ തോന്നില്ല. അത്രമാത്രം സ്നേഹത്തിൻ്റെ ഊഷ്മളത ആ ദൈവത്തിൻ്റെ സാമീപ്യത്തിൽ നിന്നും സാന്നിധ്യത്തിൽ നിന്നും നമുക്ക് ലഭിക്കും എന്നത് വലിയ ഒരു ദൈവവചന സത്യമാണ്. സുവിശേഷങ്ങളിൽ ഇതിനൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇപ്പോൾ ഇവിടെ വിവരിക്കുന്നത് ഭഗ്നാശരാകാതെ നിരന്തരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരിടതടവില്ലാതെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. ഭാരതീയ വീക്ഷണത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് തൈലധാരാവത് അവിഛിന്ന സ്മൃതി എന്നാണ്. തൈലം കൊഴുപ്പുള്ള ദ്രാവകമാണ്. അതൊരു പാത്രത്തിൽ നിന്നും താഴേക്ക് വീഴ്ത്തുമ്പോൾ, അതിങ്ങനെ ധാരയായി വീഴുമ്പോൾ ഒരു തുള്ളി മറ്റൊരു തുള്ളിയുമായി ഒന്ന് ചേർന്ന് ഇരിക്കുന്നത് പോലെയുള്ള ഇടമുറിയാതെയുള്ള നിരന്തരമായ ഈശ്വര സ്മരണയാണ് പ്രാർത്ഥനയെന്ന് ഭാരതീയ വീക്ഷണത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് പറയുന്ന അതേ ചിന്ത തന്നെയാണ് അവിടെയും പറയുന്നത്. നിരന്തരം ഈശോയെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, നിരന്തരം ഈശോയിൽ വിലയം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, നിരന്തരം ഈശോയെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കർത്താവ് ഒരു ഉപമ കൂടി ഇവിടെ പറയുകയാണ്. ഒരു പട്ടണത്തിൽ ഒരു ന്യായാധിപനുണ്ടായിരുന്നു, ഒരു വിധവയും ഉണ്ടായിരുന്നു. ന്യായാധിപൻ്റെ പ്രത്യേകത എന്താണ്? അയാൾ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്തിരുന്ന ആളല്ല. വിധവയോ, അവളുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി, അവൾക്ക് ശത്രു അവളെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അയാൾക്കെതിരെ, ശത്രുവിനെതിരെ നീതി നടത്തി കൊടുക്കണമെന്ന് ഈ സ്ത്രീ നിരന്തരമായിട്ട് ഈ ദൈവത്തെ ഭയപ്പെടുകയും മാനിക്കുകയും ചെയ്യാത്ത ന്യായാധിപൻ്റെ അടുത്ത് പോയി മുറവിളി കൂട്ടുമായിരുന്നു. അയാൾ ഇങ്ങനെ സഹിക്കവയ്യാതെ അവസാനം പറയുകയാണ്, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ലെങ്കിലും ഇവരുടെ ശല്യം സഹിക്കാതെ വരുന്നത് കൊണ്ട് അവൾക്ക് ഞാൻ നീതി നടത്തി കൊടുക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, അയാൾ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്തിരുന്ന മനുഷ്യനല്ല. അയാൾ നീതി നടത്തി കൊടുക്കുമെങ്കിൽ തീർച്ചയായിട്ടും തന്നോട് വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് എത്രയോ അധികമായി നീതി നടത്തി കൊടുക്കും. അതുകൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും കൊടുക്കുന്ന വലിയ ഒരു വാഗ്ദാനമാണ്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം കിട്ടും. എന്നാലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കാണുമോ? കർത്താവ് സംശയിക്കുകയാണ്. ഇത്രമാത്രം പ്രാർത്ഥനകൾക്ക് ഉത്തരം കൊടുത്താലും ഭൂമിയിൽ ഈ മനുഷ്യരൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്നാണ് പറയുന്നത്, വചനത്തിൽ പറയുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവർ വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവ് നീതി നടത്തി കൊടുക്കാതിരിക്കുകയില്ലേ? തീർച്ചയായും അതെ. ഇപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിലും അവർ വിശ്വാസം ഉള്ളവരായി നിലനിൽക്കുമോ അവസാനം വരെ? കർത്താവ് സംശയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നും അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആധുനിക ലോകത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. വിശ്വാസ കുറവ് സംഭവിച്ചിരിക്കുന്ന എത്രയോ തിരഞ്ഞെടുക്കപ്പെട്ടവർ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വിശ്വാസം വേണ്ടത്ര ഇല്ലാതെ ജീവിക്കുന്ന എത്രയോ വിശ്വാസികളെ നമ്മൾ കാണുന്നുണ്ട്. വിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ. വിശ്വാസം എന്നത് നമുക്കറിയാം, ദൈവത്തിൻ്റെ മുമ്പിൽ പരിപൂർണമായി അടിയറവ് പറയുന്ന ഒരു ജീവിതശൈലിയാണ്. ഈ അടിയറവ് പറയാൻ കഴിയണമെങ്കിൽ സർവ്വതും ദൈവത്തിൽ സമർപ്പിക്കുവാൻ കഴിയണം. വിശ്വാസികളുടെ പിതാവെന്ന് പറയുന്ന അബ്രാഹത്തിൻ്റെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസത്തിന് വേണ്ടി അടിയറവ് പറഞ്ഞുകൊണ്ട് ദൈവഹിതം എപ്പോഴും അനുവർത്തിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നല്ലോ അദ്ദേഹം. പ്രിയമുള്ളവരെ, ഇവിടെ വിശ്വാസവും പ്രാർത്ഥനയുമായി ബന്ധിപ്പിച്ച് കർത്താവ് പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിനാണ് പ്രാർത്ഥനയിൽ ഉത്തരം കിട്ടുന്നത്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയില്ല എങ്കിൽ നമ്മളൊക്കെ ദൈവത്തെ പോലും മറുതലിക്കുന്നവരാണ്, ദൈവത്തിനെതിരെ മുറുമുറുക്കുന്നവരാണ്, ദൈവത്തെ പഴിച്ചാരുന്നവരാണ്. ഞാൻ ഇത്രയും നാളും നോവേന ചെയ്തിലി പ്രാർത്ഥിച്ചു, നോമ്പെടുത്ത് പ്രാർത്ഥിച്ചു, എന്നിട്ട് എനിക്കും എന്തുകൊണ്ട് ഇത് ഫലപ്രാപ്തിയിൽ ആകുന്നില്ല? എനിക്ക് എന്ത് കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടുന്നില്ല? കർത്താവിന് എന്നോട് അല്പം പോലും സ്നേഹമില്ല, എന്നെ മാത്രം മാറ്റി നിർത്തിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരിദേവനങ്ങൾ നടത്തി നമ്മൾ കർത്താവിനെതിരെ മുറുമുറുക്കുന്ന ഒരു ജീവിതശൈലി എന്ന് പറയുന്നത് വിശ്വാസ കുറവിൻ്റെ ലക്ഷണമാണെന്ന് വചനം എടുത്തു പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസത്തെയാണ് പരിശോധിച്ച് നോക്കേണ്ടത്. എനിക്ക് എത്രമാത്രം വിശ്വാസമുണ്ട്? ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടിയില്ല എങ്കിലും, സാധിച്ചു കിട്ടാതിരിക്കില്ല, പക്ഷേ സാധിച്ചു കിട്ടിയില്ല എങ്കിലും നമ്മൾ ദൈവത്തെ മറുതലിക്കുന്നവരാണ്. നമ്മളൊന്ന് നമ്മളെ തന്നെ ആത്മശോധന ചെയ്യുക. ഇനി അതോട് ചേർന്ന് മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ വിശ്വാസത്തിനോ പ്രാർത്ഥനയ്ക്കോ ഉത്തരം കിട്ടാതിരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒന്നാമതായി, നമ്മൾ ദൈവത്തിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചെങ്കിലേ പ്രാർത്ഥന ദൈവം കേൾക്കൂ. നമ്മൾ പറയുമായിരിക്കും, ഞാൻ ദൈവത്തിൻ്റെ അടുത്തല്ലേ, ഞാനെന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ടല്ലോ, ഞാനെന്നും ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ടല്ലോ, ഞാൻ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ ദൈവത്തിൻ്റെ അടുത്തല്ലേ? നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബാഹ്യമായ രീതിയിൽ പ്രാർത്ഥനകളോ കുദാശകളോ ഒക്കെ സ്വീകരിക്കുന്നവരാണെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ള് ചീഞ്ഞു നാറി സ്പർദ്ധ, അസൂയ, സ്വാർത്ഥത, അഹങ്കാരം, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഹൃദയം കലുഷിതമാണെങ്കിൽ നമ്മളൊരിക്കലും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ പാപാവസ്ഥയിൽ നമ്മൾ ദൈവസന്നിധിയിലല്ല ഇരിക്കുന്നത്, മറിച്ച് പിശാചിൻ്റെ അടുത്താണ്. ദൈവത്തിൽ നിന്നും അകറ്റപ്പെടുന്ന വ്യക്തി പിശാചിങ്കിലേക്കാണ് പോകുന്നത്. ആ പിശാചിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ ആരാണ് പ്രാർത്ഥന കേൾക്കുന്നത്? പിശാചാണ്. പിശാചിന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതിരിക്കുവാനുള്ള ഒരു കാരണം ഇത് തന്നെയാണ്. നമ്മൾ ദൈവസന്നിധിയിൽ നിന്നും അകറ്റപ്പെട്ടവരാണെന്നുള്ള ബോധ്യം ഉണ്ടാകണം. അത് പാപാവസ്ഥയിലായിരിക്കുന്ന സമയം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും എതിരെയൊക്കെ ശത്രുതാ വിദ്വേഷം ഉണ്ടോ, അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ, നിങ്ങൾ തിരിച്ചറിയണം. തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ ദൈവസന്നിധിയിലല്ല, മറിച്ച് പിശാചിൻ്റെ സന്നിധിയിലാണ്, പിശാചിൻ്റെ പക്കലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്ന് പരിശോധിക്കാം. എത്രമാത്രം എനിക്ക് എളിമപ്പെടാൻ കഴിയുന്നുണ്ട്, എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്, എല്ലാവരോടും ക്ഷമിക്കാൻ കഴിയുന്നുണ്ട്. അപ്രകാരം ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ പാപങ്ങളെല്ലാം മോചിക്കപ്പെട്ട വ്യക്തിയായി മാറുവാനും അതോട് ചേർന്ന് ദൈവസന്നിധിയിലായിരിക്കുവാനും കഴിയുക. അങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടേ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുകയുള്ളൂ.
ഇനിയും മറ്റൊരു കാര്യമുണ്ട്, ചില അവസരങ്ങളിൽ ദൈവം ചോദിക്കുന്ന സമയത്ത് തരണം നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആകണമെന്ന് നിർബന്ധമില്ല. അപ്പോഴും ദൈവം അതിന് ഉത്തരം തരില്ല. ഇനിയും ചില കാലവിളംബം ദൈവം വരുത്തും. അത് നമ്മൾ അല്പം കൂടി നമ്മുടെ ക്ഷമ പരീക്ഷിക്കുന്നതായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുക. എന്ന് പറഞ്ഞാൽ നിരന്തരം തിരഞ്ഞെടുക്കപ്പെട്ടവരായ നമ്മളെല്ലാവരും, വിശ്വാസികളെല്ലാവരും ദൈവത്തോട് ചേർന്നിരിക്കുന്നവരായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ഏതെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിക്കൊള്ളട്ടെ, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് അതിനൊക്കെ പരിഹാരം കണ്ടെത്തുവാൻ പരിശ്രമിക്കുമ്പോൾ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്നതിന് 100% ഉറപ്പാണ്. അതാണ് സുവിശേഷം നമുക്ക് നൽകുന്ന വലിയ സാക്ഷ്യം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആരും നിരാശപ്പെടരുത്. ദൈവസന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് കർത്താവ് ഉത്തരം നൽകും. യാതൊരു സംശയവുമില്ല. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. തീർച്ചയായിട്ടും കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീതി ലഭിക്കും, ഉത്തരം കിട്ടും എന്ന് തന്നെയാണെങ്കിൽ നമ്മുടെ കുറവുകളെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ പാപാവസ്ഥയിൽ നിന്നും പിന്മാറി ദൈവസന്നിധിയിലേക്ക് മടങ്ങിവന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, നമ്മളെ സ്നേഹിക്കുന്ന ഈശോയുടെ വാഗ്ദാനമാണ്. അതുകൊണ്ട് ആ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുവാനുള്ള ഒരു വലിയ ദൈവകൃപ ലഭിക്കുന്നതിന് വേണ്ടി മാനസാന്തരമുണ്ടാകേണ്ട മേഖലയിൽ മാനസാന്തരമുണ്ടായിക്കൊണ്ട് പാപാവസ്ഥയിൽ നിന്നും അകന്നു മാറി എല്ലാവരെയും സ്നേഹിക്കുന്ന ഹൃദയത്തിൻ്റെ ഉടമയായി തീർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.